നമസ്കാരം. വിദേശ രാജ്യങ്ങളുടെയും വിദേശ കമ്പനികളുടെയും സഹായമില്ലാതെ ഒരു രാജ്യത്തിന് ഈ കാലത്ത് എന്നല്ല ഏതെങ്കിലും ഒരു കാലത്തിൽ സ്വയം വളരാൻ സാധിക്കുമോ? നമ്മൾ മേക്കിംഗ് ഇന്ത്യയെക്കുറിച്ചും സ്വയം പര്യാപ്ത ഇന്ത്യയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ നാട്ടിൽ പലർക്കും അറിയില്ല എന്താണ് മേക്കിംഗ് ഇന്ത്യ കൊണ്ടും സ്വയം പര്യാപ്ത ഇന്ത്യ കൊണ്ടും ഇന്ത്യ ലക്ഷ്യമിടുന്നത് എന്ന്. പലരുടെയും ധാരണ ഇന്ത്യക്കാര് തന്നെ എല്ലാം നിർമ്മിച്ച് എല്ലാം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ സാമ്പത്തികമായി വളരുമെന്നാണ്. നമുക്ക് സാമ്പത്തിക ശാസ്ത്ര കാര്യങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ അതിന്റെ ഡീപ്പായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചോ ഒന്നും നമ്മൾ സംസാരിക്കേണ്ടതില്ല. മറിച്ച് വളരെ ലളിതമായ ചില വസ്തുതകൾ മാത്രം ഒന്ന് പരിശോധിച്ചാൽ മതി. ഇപ്പോ ഇന്ത്യയിൽ ഉൽപാദനം നടക്കുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ. ഇന്ത്യയിൽ മേക്കിംഗ് ഇന്ത്യ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഒരു പരിധിവരെ കാര്യങ്ങളൊക്കെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് കരുതുക. അത് നമ്മൾ തന്നെ ഉപയോഗിക്കുന്നു. ഇവിടെയുള്ള ആളുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യ സാമ്പത്തികമായി എത്രമാത്രം വളരുമെന്നാണ് പലരും കരുതിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു രാജ്യത്തിന് ഒരുപാടൊന്നും വളരാൻ സാധിക്കുകയില്ല. ഒരുപക്ഷെ വിദേശത്ത് നിന്നുള്ള ഇറക്കുമതി നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. കുറെ കൂടി വില കുറച്ച് നമുക്കിവിടെ ഉൽപ്പന്നങ്ങൾ ലഭിക്കുകയും ചെയ്യും. പക്ഷെ സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ അത് മാത്രം മതിയാകില്ല എന്നതാണ് വസ്തുത. നമ്മൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുവാൻ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് പുറത്ത് ആവശ്യക്കാരുണ്ടാവണം. അതായത് നമ്മുടെ വീട്ടിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് വിശപ്പകറ്റാം, ജീവിച്ചു പോകാം എന്ന് മാത്രമേ ഉള്ളൂ. മറിച്ച് അതിനെ ഒരു ബിസിനസ്സായി കണ്ട് നമുക്ക് വലിയ അഭിവൃദ്ധിയും സാമ്പത്തിക പുരോഗതിയും ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഒരു ഹോട്ടൽ തന്നെ തുടങ്ങേണ്ടി വരും. ആ ഹോട്ടലിൽ നമ്മുടെ വീട്ടിലുള്ളവർക്ക് പുറമെ നാട്ടുകാരും മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമുള്ള ആളുകളുമൊക്കെ വരേണ്ടി വരും. അവര് വന്ന് ഭക്ഷണം കഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും അതിലൂടെ ലഭിക്കുകയുള്ളൂ. ഇതിന്റെ ലളിതമായ കാര്യം അത്രേ ഉള്ളൂ. നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഇന്ത്യക്കാർ മാത്രം ഉപയോഗിച്ചാൽ പോരാ, അത് വിദേശ രാജ്യങ്ങളിലേക്ക് നമുക്ക് കയറ്റുമതി ചെയ്യാൻ സാധിക്കണം. അങ്ങനെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യണമെന്നുണ്ടെങ്കിൽ അടിസ്ഥാനപരമായി നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന വിദേശ രാജ്യങ്ങളുമായി മികച്ച ബന്ധമുണ്ടാവുക എന്നത് തന്നെയാണ്. നരേന്ദ്രമോദിയുടെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനത്തെയും വിദേശ രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമത്തെയും ഒക്കെ ട്രോളുകളിലൂടെയും പരിഹാസ രൂപേണയും ഒക്കെ പലരും ഇവിടെ ആഘോഷിച്ചിട്ടുണ്ട്. അതേ സമയത്ത് അത് രാജ്യത്തിന് നൽകിയ നേട്ടം നമുക്ക് വിലമതിക്കാനാവാത്തതാണ്. അതിന് നമുക്ക് വിലയിടാൻ സാധിക്കില്ല. അമേരിക്കയുമായും UAE-യുമായും മാത്രമല്ല ഇന്ന് ഇന്ത്യക്ക് വ്യാപാര ബന്ധങ്ങളുള്ളത്. പല രാജ്യങ്ങളുമായി പുതിയ പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുവാനും വ്യാപാര രംഗത്ത് പുതിയ കരാറുകൾ ഉണ്ടാക്കാനും ഇന്ത്യയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ കൂടുതൽ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുമുള്ള അവസ്ഥ ഇന്ന് ഉണ്ടായിട്ടുണ്ട്. നമ്മളിൽ പലരുടെയും ധാരണ ടാറ്റയും അല്ലെന്നുണ്ടെങ്കിൽ മഹീന്ദ്രയും അല്ലെങ്കിൽ അംബാനിയും വളർന്നാൽ ഇന്ത്യ വളർന്നു എന്നാണ്. അങ്ങനെയല്ല. ഇന്ത്യക്കാര് കൂടുതൽ ടാറ്റ കാറുകൾ ഉപയോഗിച്ചത് കൊണ്ട് മാത്രം ഇന്ത്യ വളരുകയില്ല. ഇന്ത്യ വളരണമെന്നുണ്ടെങ്കിൽ ഈ ടാറ്റയുടെ വാഹനങ്ങൾ ഇന്ത്യൻ വിപണിക്കും പുറത്തേക്ക് പോകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന നിലയിലേക്ക് ഇന്നത്തെ ചൈനയെ പോലെ അമേരിക്കയെ പോലെ നമ്മുടെ രാജ്യത്തിന് വളരാൻ സാധിക്കൂ. ടാറ്റയുടെയോ മഹീന്ദ്രയുടെയോ വാഹനങ്ങൾ ഇന്ത്യക്കാര് മാത്രം ഉപയോഗിച്ചത് കൊണ്ട് മാത്രം അതുകൊണ്ട് ഇന്ത്യക്ക് ഒരിക്കലും ആ രംഗത്തൊരു വലിയ പവറായി മാറാൻ സാധിക്കില്ല. ഇന്നിപ്പോ ബെൻസ് പോലെ BMW പോലെ ഓഡി പോലെ ലോകം മുഴുവൻ ഈ ബ്രാൻഡുകൾ അംഗീകരിക്കുന്നത് പോലെ ഇന്ത്യൻ ബ്രാൻഡുകൾ അംഗീകരിക്കപ്പെടണം. അങ്ങനെ അംഗീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി മറ്റ് രാജ്യങ്ങൾക്കും നമ്മളൊരു ചെറിയ സ്പേസ് നമ്മുടെ രാജ്യത്ത് നൽകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ആ രാജ്യങ്ങളിലേക്ക് ഇറക്കുമതി ചെയ്യാനും അല്ലെങ്കിൽ അവിടെ നിർമ്മിക്കാനും അവിടെയുള്ള ജനങ്ങൾക്ക് ഉപയോഗിക്കാനും ഒക്കെയുള്ള അനുമതി നമുക്കും ലഭിക്കുകയുള്ളൂ. അപ്പോ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എല്ലാ രാജ്യങ്ങളുമായും പരസ്പരം സഹകരിച്ച് പ്രവർത്തിച്ചുവെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അവിടെ പ്രധാന ലക്ഷ്യം നമ്മുടെ വളർച്ചയായിരിക്കണം, നമ്മുടെ പുരോഗതി ആയിരിക്കണം. അതിന് ഏതൊക്കെ മാർഗങ്ങൾ വഴി മുന്നോട്ട് പോകാൻ കഴിയുമോ അതൊക്കെ നമ്മൾ സ്വീകരിക്കുകയും വേണം. കേന്ദ്ര ഗവൺമെന്റ് ആ തരത്തിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആത്മനിർഭർ ഭാരത് എന്ന് പറയുമ്പോൾ സ്വയം പര്യാപ്ത ഇന്ത്യ എന്നാണ് അതിന്റെ അർത്ഥം. സ്വയം പര്യാപ്ത ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യക്ക് വേണ്ടി മാത്രം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഇന്ത്യ എന്നല്ല, ഇന്ത്യക്ക് വേണ്ടിയും ലോകത്തിന് വേണ്ടിയും നിർമ്മിക്കുന്ന ഇന്ത്യ എന്നുകൂടിയുണ്ട് അതിനൊരർത്ഥം. കാരണം അങ്ങനെയെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന ഒരു സാമ്പത്തിക പുരോഗതിയും വളർച്ചയും നമ്മുടെ രാജ്യത്തിന് കൈവരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ലോകത്ത് ഡിമാൻഡ് ഉണ്ടാവണം. അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും അത് കയറ്റുമതി ചെയ്യാനും അതിലൂടെ ട്രേഡിംഗ് വർദ്ധിപ്പിച്ച് കൂടുതൽ സാമ്പത്തികമായ നേട്ടം ഇന്ത്യക്ക് ഉണ്ടാവുകയും വേണം. ഇത് മാത്രം പോരാ. ഇന്ത്യയിലെ ഒരു കമ്പനി വളരണമെന്നുണ്ടെങ്കിൽ അതിന് ഇന്ത്യക്കാർ മാത്രം വിചാരിച്ചാൽ പറ്റില്ല എന്നതാണ് വസ്തുത. ഇപ്പൊ തന്നെ ഏറ്റവും അടുത്തായിട്ട് നമ്മുടെ റിലയൻസിലേക്ക്
അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ പല കമ്പനികളിലേക്കും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികൾ നിക്ഷേപം നടത്തിയതായിട്ട് നമ്മളിൽ പലരും കേട്ടു. ഗൂഗിൾ, ഫേസ്ബുക്ക് അങ്ങനെ ഒരുപാട് കമ്പനികൾ ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നുണ്ട്. ഈ വിദേശ രാജ്യങ്ങളിലെ കമ്പനികൾ ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നതും ഇന്ത്യയുടെ വളർച്ചയ്ക്ക് നൽകുന്നത് വളരെ വലിയൊരു പങ്കാണ്. ഇന്ത്യൻ കമ്പനികളുടെ വളർച്ചയ്ക്ക് ഇത് നൽകുന്നത് വളരെ വലിയൊരു പങ്കാണ്. അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഫണ്ട് ഇന്ത്യയിലേക്ക് ഒഴുകിയെങ്കിൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു അഭിവൃദ്ധിയും വളർച്ചയും ഈ രാജ്യത്തേക്ക് ഉണ്ടാവുകയുള്ളൂ. അത് ട്രേഡിംഗിൽ മാത്രമല്ല, ഈ രാജ്യത്തിലേക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് അനുസരിച്ച് വിദേശ നിക്ഷേപവും നമുക്ക് ഇവിടേക്ക് വരേണ്ടതായിട്ടുണ്ട്. അത് പക്ഷേ ഇന്ത്യയുടെ താല്പര്യങ്ങൾ പരിഗണിക്കുന്ന രീതിയിലായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ പരിശോധിക്കാനാണ് നമ്മുടെ ഗവൺമെന്റ് സദാ ജാഗരൂകരായി ഇത്തരം വിഷയങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വിദേശ രാജ്യങ്ങളുടെ സഹായമില്ലാതെ ഒരിക്കലും ഒരു രാജ്യത്തിനും ഈ ലോകത്ത് സൂപ്പർ പവർ ആകാൻ സാധിക്കുകയില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ മുന്നിലുള്ള ഉത്തര കൊറിയ. ഉത്തര കൊറിയയ്ക്ക് ആണവായുധ സാങ്കേതിക വിദ്യയുണ്ട്, ബാലിസ്റ്റിക് മിസൈൽ ഉണ്ട്, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉണ്ട്. ഉത്തര കൊറിയ വളരെയധികം ശക്തമായിട്ടുള്ള ഒരു വ്യക്തി കേന്ദ്രീകൃതമായ ഭരണത്തിലാണ് ഉള്ളത്. അതായത് ഒരു രാജവാഴ്ച എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഏകാധിപത്യ ഭരണം എന്ന രീതിയിൽ തന്നെയാണ് ഉത്തര കൊറിയ നിലനിൽക്കുന്നത്. അങ്ങനെ ഏകാധിപത്യ ഭരണം നിൽക്കുന്ന ഒരു രാജ്യത്ത് എന്തുകൊണ്ടാണ് ചൈനയെ പോലെയുള്ള വികസനം ഉണ്ടാവാത്തത്? അതിന്റെ കാരണം ലോകത്തെ മുഴുവൻ രാജ്യങ്ങളും വെറുപ്പിച്ചുകൊണ്ടാണ് ഉത്തര കൊറിയ നിലനിൽക്കുന്നത് എന്നതുകൊണ്ടാണ്. ഇപ്പോ ചൈന ചെയ്തതുപോലെ കാലത്തിനനുസരിച്ച് നയങ്ങളിൽ മാറ്റം വരുത്തി ഒപ്പം നിർത്തേണ്ടവരെ ഒപ്പം നിർത്തിയും അകറ്റി നിർത്തേണ്ടവരെ അകറ്റി നിർത്തിയും തന്ത്രപരമായ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയാതെ പോയതാണ് കിം ജോങ് ഉന്നിന്റെ കുടുംബത്തിനും ഉത്തര കൊറിയയ്ക്കും വലിയ നഷ്ടങ്ങൾക്ക് കാരണമായത്. ഇപ്പൊ ചൈന ഒരു കാലത്ത് അമേരിക്കയുമായി സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നു. ചൈന അവരുടെ നിലപാടുകൾ മയപ്പെടുത്തി വളരെ വലിയ ജനസംഖ്യയുള്ള തങ്ങളുടെ രാജ്യത്തെ വിപണി വിദേശ രാജ്യങ്ങൾക്ക് കൂടി തുറന്നു കൊടുത്തു. പരസ്പരം അങ്ങനെ ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്തി സഹകരിച്ചുമാണ് ചൈന അവരുടെ രാജ്യത്തെ ഒരു സാമ്പത്തിക പുരോഗതിയിലേക്ക് നയിച്ചു തുടങ്ങിയത്. പിന്നീട് ചൈന എല്ലാ രാജ്യങ്ങളുമായും സഹകരണം ഉറപ്പുവരുത്തി വലിയ തോതിലുള്ള നിക്ഷേപങ്ങളിലൂടെ തങ്ങളുടെ രാജ്യത്തെ ഒരു വലിയ സാമ്പത്തിക ശക്തി എന്നതിനേക്കാൾ ഉപരി ഒരു വ്യാപാര ശക്തി എന്ന നിലയിലേക്ക് വളർത്തിയെടുക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഉത്തര കൊറിയയ്ക്ക് അത്തരം അവസരങ്ങൾ ഒന്നും തന്നെ ലഭിച്ചില്ല എന്നതാണ് വസ്തുത. മാത്രമല്ല, അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഉപരോധത്തെ നേരിടേണ്ടിയും വന്നു, അനാവശ്യമായ ആയുധ പരിശീലനങ്ങളും അതുപോലെ പരീക്ഷണങ്ങളും കാരണം. അതുകൊണ്ടാണ് ഒരു ഏകാധിപത്യ രാജ്യമായിരുന്നിട്ടും, ഒരുപക്ഷെ ചൈനയേക്കാൾ കൂടുതൽ ഏകാധിപത്യ രാജ്യമായിരുന്നിട്ടും, ചൈനയേക്കാൾ വേഗത്തിൽ ഏതൊരു നിയമവും അല്ലെങ്കിൽ ഏതൊരു തീരുമാനവും എടുക്കാനും അത് നടപ്പാക്കാനും കഴിയുന്ന ഒരു ഭരണകൂടമായിരുന്നിട്ടും കിം ജോങ് ഉന്നിന്റെ ഉത്തര കൊറിയ ഒരിക്കലും ചൈനയെ പോലെ വികസിക്കാത്തത്, ഒരിക്കലും അമേരിക്കയെ പോലെ വികസിക്കാത്തത്. അത് ലോകരാജ്യങ്ങളുമായി നല്ല ബന്ധമില്ലാത്തത് കൊണ്ടും ട്രേഡിംഗ് രംഗത്ത് കാര്യമായ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ടുമൊക്കെയാണ് സംഭവിച്ചത്. ഒരു രാജ്യവും പോയി ഉത്തര കൊറിയയിൽ നിക്ഷേപം നടത്താൻ ധൈര്യം കാണിക്കില്ല, അതിന് തയ്യാറാവില്ല. ഒരു സമ്പന്നനും അല്ലെങ്കിൽ ഒരു കമ്പനിയും ഉത്തര കൊറിയയിൽ നിക്ഷേപം നടത്തില്ല, ഒരു പുതിയ ബിസിനസ് ആരംഭിക്കില്ല, ഒരു പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങില്ല. ഇതിനൊന്നും അവർ തയ്യാറാവില്ല. കാരണം എല്ലാ രാജ്യങ്ങളുമായിട്ട് ഉത്തര കൊറിയയ്ക്ക് പ്രശ്നങ്ങളുണ്ട്. എല്ലാ രാജ്യങ്ങളെയും പിണക്കിയിരിക്കുന്ന ഒരു രാജ്യമാണ് ഉത്തര കൊറിയ. അതുകൊണ്ടാണ് ഏതൊരു രാജ്യത്തിനും ഇന്ന് വളരണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും മറ്റു രാജ്യങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. വിദേശ രാജ്യങ്ങളുടെ സഹായവും പിന്തുണയും സഹകരണവും ഇല്ലാതെ ഒരിക്കലും ഒരു രാജ്യത്തിനും ഒരു സൂപ്പർ പവർ ആകാനോ അതിവേഗത്തിൽ വളരാനോ സാധിക്കുകയില്ല. ഇന്ന് ചൈനയെ പോലെ ഒരു വളർച്ചയുടെ ഒരു നല്ല ഘട്ടം പിന്നിട്ട് കഴിയുമ്പോൾ വേണമെങ്കിൽ വളർച്ചയുടെ ഘട്ടത്തിൽ തങ്ങളെ സഹായിച്ചവരെ പോലും ഇന്ന് തിരിഞ്ഞു നിന്ന് കുത്തുന്നത് പോലെ വെല്ലുവിളിക്കാം, തള്ളിപ്പറയാം, അഹങ്കാരം കാണിക്കാം. പക്ഷേ ഇന്ന് ചൈനയ്ക്ക് അത് ചെയ്യാനുള്ള ഒരു ശേഷി ഉള്ളത് കൊണ്ട് ചൈന അത് ചെയ്യുന്നു. മറിച്ചൊരു 10 വർഷം മുമ്പ് ചൈന ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഒരിക്കലും ഇന്നീ കാണുന്ന നിലയിൽ ചൈനയ്ക്ക് വളരാൻ സാധിക്കുമായിരുന്നില്ല. ഇതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ, ഇന്ത്യയുടെ വളർച്ചയിൽ തീർച്ചയായിട്ടും വിദേശ രാജ്യങ്ങൾക്കും അതുപോലെ തന്നെ വിദേശ കമ്പനികൾക്കും നിക്ഷേപങ്ങൾക്കും ഒക്കെ ഒരുപാട് വലിയ തോതിലുള്ള പങ്ക് വഹിക്കാൻ സാധിക്കും. സ്വയം പര്യാപ്ത ഇന്ത്യ ആയെങ്കിൽ മാത്രമേ നമുക്ക് ഇന്ന് ചൈന ചെയ്യുന്നത് പോലെ ലോക രാജ്യങ്ങളിലേക്ക് നമ്മുടെ വ്യാപാരത്തെ വർദ്ധിപ്പിക്കുവാനും ലോകത്തിന് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ ഇവിടെ നിർമ്മിക്കാനും സാധിക്കൂ. സ്വയം പര്യാപ്ത ഇന്ത്യ എന്നത് ഇന്ത്യയുടെ വളർച്ചയിലേക്കുള്ള ഘട്ടത്തിലെ ആദ്യപടി മാത്രമാണ്. സ്വയം പര്യാപ്ത ഇന്ത്യ ആകുന്നതിനോടൊപ്പം തന്നെ നമുക്ക് പ്രൊഡക്ഷൻ വർദ്ധിപ്പിച്ച് ലോകരാജ്യങ്ങളുമായി വ്യാപാര ബന്ധത്തെയും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ GDP വർദ്ധിക്കുകയുള്ളൂ, ജീവിത നിലവാരം വർദ്ധിക്കുകയുള്ളൂ, രാജ്യം സാമ്പത്തികമായ അഭിവൃദ്ധിയിലേക്കും പുരോഗതിയിലേക്കും കടക്കുകയുള്ളൂ. ഗുഡ് ബൈ.